മനുഷ്യന്റെ ഭാവനകൾക്കും അതീതമാണ് ദൈവത്തിന്റെ സൃഷ്ടി വൈഭവവും സൃഷ്ടിയുടെ സൗന്ദര്യവും. സൃഷ്ടികളുടെ മേൽ മനുഷ്യന് ആധിപത്യം നൽകി ദൈവം മനുഷ്യനെ സൃഷ്ടിയുടെ മകുടമാക്കി. മറ്റെല്ലാ സൃഷ്ടികളേക്കാൾ മനുഷ്യൻ ദൈവത്തോട് ചേർന്നിരിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ആഗ്രഹം പോലെ അവിടുത്തോട് ചേർന്നിരിക്കാം. സ്വർഗീയ നാദത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും മനുഷ്യൻ ദൈവത്തോട് ചേർന്നിരിക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മെ അവിടുത്തോട് അടുപ്പിക്കുന്ന അനന്ത സ്നേഹമാണ് ക്രൂശിത രൂപത്തിൽ നാം കാണുന്നത്. ക്ഷമാമൃതം ചൊരിയുന്നു നീ എന്നെ മകളാ.
മനം തകരുന്ന വേദനയുമായി അനേകം പേർ ഈശോയെ വിളിച്ചിട്ടുണ്ട്. അന്ധനായ ബർത്തലോമിയോയും അതിലൊരാളാണ്. ഇന്ന് ഈശോ ഇന്നും നമ്മിലേക്ക് എഴുന്നള്ളി വരുന്നത് കാണുമ്പോൾ അവിടുത്തെ കരുണയോർത്ത് എന്റെ കണ്ണുകൾ നിറയാറുണ്ട്. സ്വർഗീയ സാന്നിധ്യമിന്നിവിടെ പിൻ തിരുഭോജനമുൾക്കൊള്ളുമ്പോൾ സ്വർഗീയ സാന്നിധ്യമിന്നിവിടെ പിൻ തിരുഭോജനമുൾക്കൊള്ളുമ്പോൾ എന്നും സ്തുതിയേകിട എൻ്റെ പ്രിയനാഥനായി എന്നെ കരതാരിൽ താങ്ങുന്നവൻ എന്നെ കരതാരിൽ താങ്ങുന്നവൻ അകതാരിൽ നീ അലിവോടെ നീ എഴുന്നള്ളി വന്നിടണേ
തിരുമാംസവും തിരുരക്തവും ഉൾക്കൊള്ളുമീ നിമിഷം. കൈകൂപ്പി ഞാൻ നിൽക്കുന്നിതാ, എന്നാത്മം ഞാൻ ഏകുന്നിതാ, എൻ്റെ ജീവൻ്റെ ജീവനാഥ. അകതാരിൽ നീ അലിവോടെ നീ എഴുന്നള്ളി വന്നീടണേ. സ്നേഹത്തിന്റെ പൂർണതയായ ദിവ്യകാരുണ്യനാഥൻ നമ്മിൽ വാഴുമ്പോഴാണ് സ്നേഹിക്കപ്പെടുന്നതിനുള്ള ആഗ്രഹം ക്ഷമിക്കുന്നതും സ്നേഹിക്കുന്നതിനുള്ള കൃപ ശക്തമാകുന്നതും. സ്നേഹം തന്നെയായ ദിവ്യകാരുണ്യനാഥനെ നമുക്ക് സ്നേഹിക്കാം.
മനുഷ്യഹൃദയം എപ്പോഴും തേടുന്ന സ്നേഹവും സമാധാനവും പൂർണമായി അനുഭവവേദ്യമാകുന്നത് സ്വർഗത്തിലായിരിക്കും. കണ്ണീരും ആകുലതകളും സ്നേഹിക്കപ്പെടുവാനുള്ള ആഗ്രഹവും ഇല്ലാത്ത ആ സ്വർഗം ആഗ്രഹിച്ച് നമുക്ക് ജീവിതം നയിക്കാം. മാലാഖമാരുടെ സ്വർഗീയ ഗീതങ്ങൾ അവിടെ നമ്മെ ആനന്ദത്തിലേക്ക് നയിക്കും. സ്വർഗീയനാഥത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി. Thank you.